ഹായ് ഫ്രണ്ട്സ്, ഫുഡ് സേഫ് ഇടുക്കിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്കൂളിലൊക്കെ സാധാരണ നമുക്ക് കിട്ടുന്ന ഒരു ഉപ്പുമാവിൻ്റെ റെസിപ്പി ആയിട്ടാണ്. മേസുപൊടി ഉപ്പുമാവായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. യെല്ലോ കോൺഫ്ലോർ വെച്ചിട്ടുള്ള ഉപ്പുമാവ്. സാധാരണ സ്കൂളിലെ രണ്ട് ഐറ്റം ഉപ്പുമാവാണ് തരുന്നത്, ഒന്ന് നുറുക്കുഗോതമ്പിൻ്റെ ഉപ്പുമാവും പിന്നെ ഒന്ന് ഈ മഞ്ഞക്കളറിലുള്ള ഉപ്പുമാവും. ഈ ഉപ്പുമാവ് കഴിച്ചവർക്ക് ആർക്കും ഇതിൻ്റെ ടേസ്റ്റ് നാവിൽ നിന്ന് പോയിട്ടുണ്ടാകത്തില്ല. ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. ഈ റെസിപ്പി ചെയ്തെടുക്കാൻ വളരെ എളുപ്പമാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നിവിടെ തയ്യാറാക്കാനായിട്ട് പോകുന്നത് ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ്. ഉപ്പുമാവ് എന്ന് പറയുമ്പം സ്കൂളിലൊക്കെ കിട്ടുന്ന മഞ്ഞ കളറിലുള്ള ഉപ്പുമാവ്, മെയ്സ് ഉപ്പുമാവ്, ഇതുപോലെ ഇങ്ങനെ യെല്ലോ കോൺഫ്ലോർ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പാക്കറ്റിലൊക്കെ വാങ്ങിക്കാനൊക്കെ കിട്ടും. ഇത് അര കിലോയുടെ പാക്കറ്റാണ്. അപ്പോൾ ഈ മെയ്സ് പൊടി ഒരു കപ്പ്, 250 മില്ലി കപ്പിനാണ് ഞാൻ ഒരു കപ്പ് പൊടി എടുക്കുന്നത്. 250 മില്ലി കപ്പിന് പൊടി എടുക്കുമ്പോൾ ഒരു മുക്കാൽ കപ്പ്, ആ കപ്പിൽ തന്നെ വെള്ളം, ഒരു മുക്കാൽ കപ്പ് വെള്ളം എടുക്കണം. നിങ്ങളിപ്പോൾ എടുക്കുന്നത് ഒരു ഗ്ലാസ്സിനാണ് പൊടി അളന്നെടുക്കുന്നതെങ്കിൽ ആ ഗ്ലാസ്സിന് മുക്കാൽ ഗ്ലാസ് വെള്ളം. അപ്പോൾ ഏത് ഗ്ലാസ്സിലാണോ പൊടി എടുക്കുന്നത് അതിൽ മുക്കാൽ ഭാഗം മാത്രം വെള്ളം എടുക്കുക. വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ഇത് കുഴഞ്ഞു പോവും. ഒരു സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, 2 വറ്റൽമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇഞ്ചി 1 ടേബിൾ സ്പൂൺ, 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, 3 2 കറിവേപ്പില, 1 ടേബിൾ സ്പൂൺ കടുക്. ഈ ഉപ്പുമാവിന് ടേസ്റ്റൊക്കെ കൂടാനായിട്ട് ഞാൻ ഇതുപോലെ 2 പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ പാക്കറ്റ്, 10 രൂപയുടെ ഇങ്ങനെ ചെറിയ പാക്കറ്റാണ്. ഇങ്ങനത്തെ 2 പാക്കറ്റാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു ടേബിൾ സ്പൂൺ കണക്കിൽ പറയുവാണെങ്കിൽ ഒരു 5 ടേബിൾ സ്പൂൺ, 6 ടേബിൾ സ്പൂൺ ഒക്കെ ഉണ്ടാവും. നിങ്ങൾ പാൽപ്പൊടി ഇറക്കുമ്പോൾ 1 ടേബിൾ സ്പൂൺ കൂടിപ്പോയി നിർത്തിട്ട് കുഴപ്പമൊന്നുമില്ല. പിന്നീട് നമുക്ക് വേണ്ടത് ഉപ്പ്. ഈ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ അളന്നെടുക്കുന്ന വെള്ളത്തിൽ ഉപ്പ് മിക്സ് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് അടുക്കൊക്കെ പൊട്ടിച്ച് ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്യാനായിട്ട് എണ്ണ വേണം. വെജിറ്റബിൾ ഓയിൽ വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം, വെളിച്ചെണ്ണ വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം, ഏതെണ്ണയാണെങ്കിലും കുഴപ്പമില്ല. നമുക്കിപ്പോൾ ഇത് തയ്യാറാക്കാൻ തുടങ്ങാം. ഇപ്പോൾ അതിന് ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയില് എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഈ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ കൂടുതൽ ഒഴിക്കണം. ഈ എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. നമുക്കിതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി തീർന്നിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം, വറ്റൽമുളക്, പച്ചമുളക്, കറിവേപ്പില, സവോള. നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് വഴുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഞാൻ ഈ എടുത്തു വെച്ചിരിക്കുന്ന മെയ്സിൻ്റെ പൊടി ഈ ചീനച്ചട്ടിൽ ഇട്ട് കൊടുക്കുവാണ്. 1 കപ്പ് നിറച്ചാണ് ഞാൻ പൊടി എടുത്തിരിക്കുന്നത്, 250 മില്ലി കപ്പിന്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഇതൊന്ന് ഫ്രൈ ചെയ്യാം. നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് റവയൊക്കെ വറുത്തെടുക്കുന്നത് പോലെ ഇപ്പോൾ ഒന്ന് ഫ്രൈ ചെയ്യുക. 1 കപ്പ് പൊടിക്ക് 3/4 കപ്പ് വെള്ളം, ആ അളവിൽ നിങ്ങൾക്ക് എത്ര പൊടി വേണമെങ്കിലും ചേർത്ത് വെള്ളം അതനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. വെള്ളം കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഇതൊന്ന് കുഴഞ്ഞു പോവും. തീ കുറച്ചിട്ടിട്ട് വേണം ഈ പൊടി റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ ഈ പൊടിയുടെ കളറും മാറിപ്പോകരുത്. ഇപ്പോൾ 1-3 മിനിറ്റ് ഒക്കെ ഞാനിത് റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. തീ ഏറ്റവും കുറച്ചാണ് ഇട്ടിരിക്കുന്നത്, കരിഞ്ഞു പോവില്ലെങ്കിൽ. ഞാനിപ്പോൾ 3/4 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിലേക്ക് ഞാൻ ഉപ്പ് ചേർക്കുവാണ്. ഇത് മിക്സ് ചെയ്യാം. ഇങ്ങനെ നന്നായി ഉപ്പ് ഇതിൽ അരിഞ്ഞതിന് ശേഷം ഈ വെള്ളം വേണം ചേർത്ത് കൊടുക്കാൻ. ഉപ്പ് ഡയറക്റ്റായിട്ട് ഈ പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കരുത്, അപ്പോൾ മാവിലെല്ലാ സ്ഥലത്തും ഉപ്പ് വരത്തില്ല. ഇനി ഞാൻ ഈ വെള്ളം ചേർത്ത് കൊടുക്കുവാണ്. ഒന്ന് മിക്സ് ചെയ്യാം. പൊടി റോസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് വേവും. പിന്നെ ഇനി നമുക്ക് ചെറുതീയിലിട്ടിട്ട് ഇതൊന്ന് മൂടി വെച്ച് അടിയിൽ പിടിക്കാതെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഈ കട്ടയെല്ലാം അങ്ങ് മാറിക്കിട്ടും. ഇത് വേവാനുള്ള ഈർപ്പ് പിന്നോട്ട് തന്നെ ഉണ്ട്. വെള്ളം കുറവുണ്ടെന്ന് തോന്നിയാൽ കയ്യിൽ വെള്ളം എടുത്തിട്ട് തളിച്ചു കൊടുക്കുകയേ ചെയ്യാവുള്ളൂ. ഇനി ഒരു 2 മിനിറ്റ് അടച്ചതിന് ശേഷം നമുക്ക് ഈ കട്ടയൊക്കെ ഉടച്ചെടുക്കാം. നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. ഇത് 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്നു പോകാം. ഇപ്പോൾ ഈ ഉപ്പുമാവ് വെള്ളമൊക്കെ തുറന്ന് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതിലെ ചെറിയ കട്ടകളൊക്കെ നമുക്കിതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ സ്കൂളിൽ നിന്ന് കിട്ടുന്ന മഞ്ഞ ഉപ്പുമാവ്, മെയ്സുപൊടിയുടെ ഉപ്പുമാവ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. മറ്റൊരു റെസിപ്പിയുമായിട്ട് വരുന്നതുവരെ ബൈ.